നമ്മുടെ ലോകാത്ഭുതങ്ങളിലൊന്നായ കുത്തബ്മിനാറിന്റെ അതിമനോഹരമായ ദൃശ്യങ്ങളാട്ടോ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുത്തബ് മിനാറിന്റെ എൻട്രി ഗേറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഒരു പേഴ്സണ് 40 രൂപ എന്ന രീതിയിലാണ് ഇവിടെ ടിക്കറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫോറിൻ പേഴ്സൺസിന് വേറെ റേറ്റാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ പേഴ്സൺസിന് മാത്രമാണ് 40 രൂപയുടെ റേറ്റ് വരുന്നത്. ഈ കാണുന്ന അവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ ഈ നേരെ എതിർവശത്തായിട്ടാണ് കുത്തബ് മിനാർ നിൽക്കുന്നത്. അപ്പോൾ ചേട്ടൻ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ ഞങ്ങളെല്ലാവരും ദേ ഇവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാവരോടും ഒന്നിച്ചാണ് കറങ്ങാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ദേ ഇനി കാണാൻ കുറിച്ചിരുന്ന കുത്തബ് മിനാറിലേക്ക് പോവുകയാണ്. അങ്ങനെ അതെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ തരംതിരിച്ച് വെച്ചിരിക്കുകയാണ്. ഫോറിനേഴ്സിന് വേറെ, ഇന്ത്യൻ പേഴ്സൺസിന്, ലേഡീസിന് വേറെ, ജെൻസിന് വേറെ, കിഡ്സിന് വേറെ, അങ്ങനെ പ്രത്യേകം കൗണ്ടറായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങ് ഗേറ്റിംഗിൽ നിന്ന് കണ്ടപ്പോഴുള്ള ആ കുത്തബ് മിനാറിൻ്റെ ദൃശ്യം ജസ്റ്റ് ഒന്ന് പകർത്തിയതാണ് കേട്ടോ. അപ്പോൾ തൊട്ട് പുറകെ സൂര്യൻ വന്ന് നിൽക്കുന്നതിൻ്റെ ആ ഒരു മനോഹര കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു അനുഭൂതിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കുത്തബ് മിനാർ കാണുക എന്നുള്ളതും ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അതങ്ങനെ സാധിച്ച് കിട്ടിയെന്നൊക്കെ പറയാം. അപ്പം ഞങ്ങൾ ഇറങ്ങിയത് ഒരു ഉച്ച കഴിഞ്ഞുള്ള സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ആ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഭംഗിയിലുള്ള ഒരു ലൈറ്റായിരുന്നു കേട്ടോ. അപ്പം ഇത് എഴുതി വെച്ചിരിക്കുന്നത് ഇതിൻ്റെ എന്താണെന്നുള്ളതൊക്കെയാണ് കേട്ടോ ഈ എഴുതി വെച്ചിരിക്കുന്നത്. സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഓൺലൈൻ ടൂർ ആപ്പ് കിട്ടും. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മിനാറാണ് കുത്തബ് മിനാർ. ഉറുദു, ഇന്തോ ഇസ്ലാമിക വാസ്തുശില്പകർക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഗോപുരം. 1199 ദില്ലി സുൽത്താനായിരുന്ന ഖുത്ബീൻ ഐബക് ആയിരുന്നു ഈ മിനാറിന്റെ ആദ്യ നില പണി കഴിപ്പിച്ചത്. ഇടിമിന്നൽ മൂലവും ഭൂകമ്പം മൂലവും മിനാറിന് പലപ്പോഴും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ദില്ലി സുൽത്താൻമാരായ അലാവുദ്ദീൻ ഖിൽജി, മുഹമ്മദ് ബിൻ തുക്ലക്ക്, ഫിറോസ് ഷാ തുക്ലക്ക്, ഇബ്രാഹിം ലോധി എന്നിവരുടെ കാലത്ത് മിനാറിന്റെ കേടുപാടുകളെല്ലാം നികത്തി തീർത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉയരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 75.5 മീറ്ററും ഗോപുരത്തിൻ്റെ മുകളിലേക്ക് കയറുന്നതിന് 399 പടികളുമുണ്ട്. 5 നിലകളുള്ള ഇതിൻ്റെ താഴത്തെ തട്ടിൻ്റെ വ്യാസം 14.3 മീറ്ററും മുകളിലെ നിലയുടെ വ്യാസം 2.75 മീറ്ററുമാണ് കേട്ടോ. മുകളിൽ കാണുന്ന മാർബിൾ പാളികൾ പതിച്ചാണെന്നും രേഖകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും മുകളിലെ 2 നിലകൾ ഒഴികെ മറ്റ് നിലകളിലെല്ലാം ചുവന്ന മണൽക്കല്ലിൻ്റെ കട്ടകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുകളിലെ 2 നിലകൾ ഫിറോസ് ഷാ തുക്ലക്ക് വെണ്ണക്കല്ലുകൊണ്ടാണ് തീർത്തിട്ടുള്ളത്. ഇന്ത്യയിലെ ഇസ്ലാമിക വാസ്തുശില്പകലയുടെ ഏറ്റവും വിലപ്പെട്ട സംഭാവനകളിലൊന്നാണ് കുത്തബ് മിനാർ. പണ്ടൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാനും കാണാനും കാഴ്ചകളൊക്കെ ആസ്വദിക്കാനും ഒക്കെ അവസരം ഉണ്ടായിരുന്നു. പക്ഷെ 1980 വൈകാരനോട് തുടർന്നുണ്ടായ തിരക്കിലും തിക്കിലും പെട്ട 75 കുട്ടികൾ മിനാറിനുള്ളിൽ മരിച്ചതിനെ തുടർന്ന് ഇപ്പോൾ മിനാറിലേക്ക് സന്ദർശിക്കാൻ അതിനു മുമ്പും പലരും മുകളിൽ നിന്ന് ചാടി മരിക്കുകയും ജീവനൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതുപോലെ തന്നെ പൂർത്തീകരിക്കാൻ പല ഗോപുരങ്ങളും പണി പൂർത്തീകരിക്കാൻ സാധിക്കാതെ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇങ്ങനെ പണികളൊന്നും പൂർത്തിയാവാതെ കിടക്കുന്നത് പോലെ ഒക്കെ കാണാം. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വേറൊരു മിനാറും കൂടെ പണിയാൻ ശ്രമിച്ചു, പക്ഷേ അതും പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ മരുമകനാണ് ഇത് വീണ്ടും പണി പൂർത്തീകരിക്കാൻ ശ്രമിച്ചത്, പക്ഷേ അന്ന് നടന്നില്ല. ആ കാണുന്നതാണ് ഇത്. ഇതാണ് സെക്കൻഡായിട്ട് പണിയാൻ വിചാരിച്ച മിനാറ്, പക്ഷേ ഇതിൻ്റെ പണി ഇത്രയും വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു, അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ലോകാത്ഭുതങ്ങളിൽ ഒന്നായ ഈ മിനാറ് കാണാൻ നിരവധി ആളുകളാണ് കേട്ടോ ലോകമെമ്പാടുന്നും വരുന്നത്. നമ്മുടെ ഇന്ത്യയിലൊഴികെ ബാക്കി ലോകത്തുനിന്ന് മൊത്തമായിട്ടുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ ഇഷ്ടം പോലെയാണ് നമ്മുടെ കുത്തബ് മിനാർ സന്ദർശിക്കാനും ആ മനോഹരമായ കാഴ്ച കാണാനും ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നേക്കഴിഞ്ഞും ഒത്തിരി പൊക്കം ഹൈറ്റ് അതിനുണ്ട്. നമ്മളെപ്പോഴും ശരിക്കും നോക്കുമ്പോൾ കുത്തബ് മിനാറാണ് ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്നത് എന്ന് വിചാരിക്കും, പക്ഷെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയത് നമ്മുടെ താജ്മഹലാണ് കേട്ടോ. കുത്തബ് മിനാറിനെ കഴിഞ്ഞും നീളം കൂടുതൽ താജ്മഹലിനാണ്. അപ്പോൾ താജ്മഹലിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, താജ്മഹൽ മാത്രമായിട്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ ചാനലിൽ കയറി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫുൾ ചരിത്രവും നല്ല മനോഹരമായ നമ്മുടെ താജ്മഹലിൻ്റെ കാഴ്ചകളും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ എല്ലാവരും കാണാൻ മാക്സിമം ശ്രമിക്കുക. ഇത് നമ്മുടെ താജ്മഹൽ ഉണ്ടാക്കിയ വ്യക്തിയുടെ മരുമകന്റെ കബറിടമാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ കബറിടം, അദ്ദേഹത്തെ സംസ്കരിച്ചിരിക്കുന്ന ശവകുടീരമാണ് ഇപ്പം നമ്മൾ കണ്ടത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും നല്ല കൃത്യമായിട്ട് രണ്ട് ലാംഗ്വേജിലൂടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷിലും ഹിന്ദിയിലും നല്ല വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താജ്മഹലിൽ കണ്ടതുപോലെ തന്നെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ഉറുദു ഭാഷകൾ നമ്മൾ ഇതിൻ്റെ ചുറ്റുമായിട്ട് കാണാൻ പറ്റും. വളരെ നല്ല സൂക്ഷ്മമായിട്ട് നോക്കിയാലേ മനസ്സിലാവുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ കരുതും അതിൻ്റെ അകത്തെ ഡിസൈനുകളാണെന്ന് വിചാരിക്കും. പക്ഷേ ഇത് കണ്ടോ, ഉറുദു ഭാഷകൾ അതിനകത്ത് കൊത്തിവെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെ കണ്ട ഈ മാർബിളിലൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട്. നമുക്ക് ലാംഗ്വേജ് വായിക്കാൻ അറിയില്ല, പക്ഷെ എന്നാലും ഞാൻ എനിക്ക് കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായി കേട്ടോ. നമ്മൾ ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അത് ക്ലിയർ ആവണമെന്നില്ല, പക്ഷേ ഉണ്ട് ഈ ഭിത്തികളിലൊക്കെ അതിങ്ങനെ കുത്തിവെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് മാർബിളല്ല, ഈ താഴെ കുറച്ച് ഭാഗത്ത് മാത്രമേ മാർബിൾ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഫുള്ള് ചുവന്ന കല്ലും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ കബറിടവും മാർബിളിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ലോകാത്ഭുതങ്ങളിലെ രണ്ടാമത്തെ കാഴ്ച നമ്മൾ കണ്ടു. ആദ്യം നമ്മൾ താജ്മഹലിന്റെ മനോഹാരിത മൊത്തം ആസ്വദിച്ചു, അതുപോലെ തന്നെ ഇത് നമ്മുടെ കുത്തബ് മിനാറിന്റെ മനോഹാരിത നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ പല കൊട്ടാരങ്ങളുടെയും ഇങ്ങനത്തെ അവശിഷ്ടങ്ങളൊക്കെ കാണാനും അതുപോലെ എന്ത് ചരിത്രമൊക്കെ ആസ്വദിക്കാനും ആഗ്രഹമുള്ളവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും മനോഹരമായ ഡൽഹിയിലെ കാഴ്ചകളിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ കാണുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാനും ശ്രമിക്കുക. അപ്പൊ അടുത്ത വീഡിയോസ് ഒക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.